Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന വീണ്ടും ഒരു നാടൻ റെസിപ്പിയാണ്. അപ്പോൾ ഇപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ഇടിച്ചക്ക തീരാറായ ഒരു സമയമാണ്. അപ്പോൾ എല്ലാവരും ഒരു ഇടിച്ചക്ക എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതായത് നമ്മൾ ഇതുവരെ ഇടിച്ചക്ക തോരനൊക്കെ അല്ലേ ഉണ്ടാക്കി നോക്കിയത്. സൂപ്പർ ടേസ്റ്റാണ്, ഒരു വെറൈറ്റി ആയിട്ടുള്ള ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ അത്യാവശ്യം വലുപ്പമുള്ള ഒരു ഇടിച്ചക്ക എടുത്തിട്ടുണ്ട്. ഞാനതിൻ്റെ കംപ്ലീറ്റ് ആയിട്ട് എടുക്കുന്നില്ല കേട്ടോ, അതിൻ്റെ പകുതിയേ എടുക്കുന്നുള്ളൂ, ഒരുപാട് വലുതായിപ്പോയി. അപ്പോൾ ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് എടുക്കുകയാണ്. ഞാൻ ഓൾറെഡി ഇടിച്ചക്ക തോരൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. അതിലിതൊക്കെ കട്ട് ചെയ്യുന്നത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഡൗട്ട്സ് ഉള്ളവർ അതിലൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എല്ലാത്തിലും ഒരുപാട് അങ്ങ് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെ ഇങ്ങനെ സർക്കിളിൽ നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. കുറച്ച് വീതിക്ക് കട്ട് ചെയ്തെടുക്കുക. തീരെ നൈസായിട്ട് എടുക്കരുത്, കുറച്ച് കട്ടിക്ക് എടുക്കണം. ഈ ഒരു രീതിയിൽ ചെയ്താൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ ഞാൻ ഫുള്ള് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് എടുത്തത്. പക്ഷേ ചക്ക ഒരുപാട് വലുതാണ് കേട്ടോ, കട്ട് ചെയ്ത് വന്നപ്പോൾ ഒരുപാടുണ്ട്. അതുകൊണ്ട് ഞാൻ അതിൻ്റെ ഒരു ഹാഫായിട്ടേ എടുക്കുന്നുള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, അത്രയും വലിയൊരു ചക്കയായിരുന്നു, അതിൻ്റെ പകുതി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കുറച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ട് മാറ്റി വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഇതെല്ലാം ഞാൻ ഇതുപോലെ എടുത്തിട്ടുണ്ട്. നമുക്കതിൻ്റെ ആ ഒരു കറയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം. സാധാരണ നമ്മുടെ തേങ്ങയുടെ ചകിരി ഉണ്ടല്ലോ, ചകിരി വെച്ചിട്ടാണ് അമ്മയൊക്കെ ക്ലീൻ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞെടുക്കാം. ഞാൻ ഇതുപോലെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ആ വീഡിയോയിലുണ്ട് കേട്ടോ, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. ഒരുപാട് തിക്കായിട്ട് അതിൻ്റെ തൊലി കട്ട് ചെയ്തെടുക്കരുത്, ആ ഒരു മുള്ള് മാത്രം ഞാനിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഈ നടുക്കലത്തെ ഈ പോർഷൻ എടുക്കത്തില്ല. അപ്പോൾ അത് എടുക്കുന്നവരും ഉണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എടുക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. തീരെ നൈസായിട്ടുള്ള ചക്കയുടെ മാത്രമേ ഞാൻ ആ ഉള്ളിലുള്ള പോർഷൻ എടുക്കൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് അതിൻ്റെ താഴ്ഭാഗമുള്ള ഭാഗമാണ് ഇപ്പോൾ കട്ട് ചെയ്ത് കാണിച്ചത്. ഇനി നമ്മൾ ഈ സർക്കിളിൽ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന അതുകൂടി ഞാൻ കാണിച്ചു തരാം. അത് കുറച്ചുകൂടി എളുപ്പമാണ്. അപ്പം വട്ടത്തിൽ നമ്മൾ കട്ട് ചെയ്തിരിക്കുന്ന ഒരെണ്ണം എടുത്തു, ഒരു പീസ് എടുത്തിട്ട് ഇതുപോലെ ഞാൻ നടുക്കുന്നൊന്ന് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതുപോലെ ഇതിൻ്റെ മുള്ള് കളഞ്ഞെടുക്കുക. ഇതാകുമ്പം കുറച്ചുകൂടി എളുപ്പമാണ്. പെട്ടെന്ന് നമുക്ക് ഈ മുള്ളിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റും. അതുകൊണ്ടാണ് നമ്മൾ ഈ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്യണം എന്ന് പറയുന്നത്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ശരിക്കും നോൺ വെജിനെ വെല്ലുന്നൊരു ടേസ്റ്റാണ്. ശരിക്കും നമ്മൾ നോൺ വെജൊക്കെ കഴിക്കുന്ന പോലെ തോന്നും കേട്ടോ നമുക്കത് കഴിക്കുമ്പോൾ. നോൺ വെജൊക്കെ കഴിക്കുന്നവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടും, കാരണം നോൺ വെജ് ഇല്ലാത്ത സമയത്ത് ഈ രീതിയിൽ ഒന്ന് ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എന്നും മീനും ഇറച്ചിയൊക്കെ വേണ്ടുന്നവരുണ്ടാവും. അങ്ങനെയുള്ളവർ ഒന്ന് ഉണ്ടാക്കി നോക്കുക മീനോ ഇറച്ചിയൊക്കെ ഇല്ലാത്ത സമയത്ത്. അപ്പം ഈ ഒരു രീതിയിലാണ് ഞാൻ ആ മുള്ള് കട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒരുപാട് കട്ടിക്കല്ല കട്ട് ചെയ്ത് മാറ്റുന്നത്. അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് അരിഞ്ഞെടുക്കാം. ആദ്യം ഞാനിതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്ത് വയ്ക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഹാഫ് ചക്ക മാത്രമേ എടുക്കുന്നുള്ളൂ, ഹാഫ് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ വേറെ ഏതെങ്കിലും ഒരു റെസിപ്പി കാണിച്ചു തരാം കേട്ടോ, ആ പകുതി ചക്ക വെച്ചിട്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ നമ്മൾ ആ സർക്കിളിൽ കട്ട് ചെയ്തിട്ട് രണ്ടായിട്ട് കട്ട് ചെയ്ത പീസ് ഉണ്ടല്ലോ, അതിൻ്റെ ഒരു പീസിനെ എടുത്തിട്ട് ഞാൻ ഇതുപോലെ നൈസായിട്ട് ഒരു 3 പീസാക്കി കട്ട് ചെയ്തെടുത്തു. എന്നിട്ട് ഓരോ പീസും ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. അതായത് നമ്മൾ കനം കുറച്ച് അരിയണം, എന്നാൽ തീരെ നൈസാവാനും പാടില്ല. ഈ ഒരു കട്ടിക്ക് വേണം, അല്ലെങ്കിൽ അങ്ങ് വെന്തുടഞ്ഞു പോവും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ ആ ഒരു ഒറ്റ പീസിനെ, അതായത് സർക്കിൾ ചെയ്ത പീസിനെ നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണല്ലോ നമ്മൾ ഓരോ പീസിൻ്റെയും അതിൻ്റെ മുള്ള് കളഞ്ഞെടുത്തത്. എന്നിട്ട് ആ പീസിനെ തന്നെ ഞാൻ ഒരു പീസിനെ 3ആയിട്ട് കട്ട് ചെയ്തെടുത്തു. 3ആയിട്ട് കട്ട് ചെയ്തിട്ട് ഇതുപോലെയുള്ള പീസാക്കി കട്ട് ചെയ്തെടുക്കുകയാണ്. തീരെ നൈസാവാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് കട്ടിക്കാവാനും പാടില്ല. ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഇതെല്ലാം നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം. നല്ല എക്സ്പേർട്ടായിട്ടുള്ളവരൊക്കെ ആണെങ്കിൽ 3-4 എണ്ണമൊക്കെ ഒരുമിച്ച് വെച്ചിട്ട് പീസ് അതുപോലെ കട്ട് ചെയ്തെടുക്കാം. നമ്മളിപ്പോൾ 3 പീസ് ഒരുമിച്ച് എടുത്തല്ലോ, ഈ 3 പീസും കൂടി കട്ട് ചെയ്തെടുത്തത് ഒരുമിച്ച് ഒന്ന് ലെവൽ ചെയ്ത് വെച്ചിട്ട് പടപടയെ നമുക്ക് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നമുക്കിതെല്ലാം കട്ട് ചെയ്ത് വയ്ക്കാം. ഇടിച്ചക്കയ്ക്ക് ആകുമ്പോൾ നമ്മൾ ചെറിയ പീസാക്കി ഇതുപോലെ കട്ട് ചെയ്തിട്ട് വേവിച്ച് നമ്മൾ ചതച്ചെടുക്കുന്നേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് ഈ രീതിയിലാണ് കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഒന്നുകൂടെ ഒന്ന് കാണിച്ചു തരാം. കണ്ടോ, ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുക്കുക ഓരോ പീസിനെയും. കയ്യിലൊക്കെ വെച്ച് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം കേട്ടോ. കണ്ടോ, ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ 3 പീസിനെയും ഒന്ന് ലെവൽ ചെയ്ത് ഒരുമിച്ച് തന്നെ വെച്ചിട്ട് ഇതുപോലെ കട്ട് ചെയ്തെങ്കിൽ മാറ്റാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതി എന്താണോ ആ രീതിയിൽ ചെയ്യാം കേട്ടോ. ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്കിതുപോലെ കട്ട് ചെയ്തെടുക്കാം.
ആദ്യം തന്നെ ഞാൻ ജസ്റ്റ് ഒന്ന് കഴുകിയിട്ടുണ്ട് കേട്ടോ. ചിലർ കഴുകാറൊന്നുമില്ല, നമ്മൾ ആ തൊലിയൊക്കെ കട്ട് ചെയ്ത് മാറ്റിയിട്ട് അങ്ങനെ തന്നെ ആയിരിക്കും. ഞാൻ ജസ്റ്റ് ഒരു വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട്. കഴുകിയെടുത്തതിന് ശേഷമാണ് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്, അല്ലാതെ അരിഞ്ഞതിന് ശേഷം കഴുകാൻ നിൽക്കരുത് കേട്ടോ. അപ്പോൾ ഒരു അരമുറി ചക്ക കംപ്ലീറ്റ് ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ വയ്ക്കാം. ഇനി ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക കംപ്ലീറ്റ് ആയിട്ട് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾ ഏത് പാത്രമാണോ എടുക്കുന്നത് ആ പാത്രത്തിൽ എടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ വെള്ളവും ഒഴിച്ച് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെന്തങ്ങ് ഉടഞ്ഞു പോകാൻ പാടില്ല, എന്നാൽ നന്നായിട്ട് വേവുകയും വേണം. ഉടയരുത്, അത് ശ്രദ്ധിക്കുക. ആവശ്യത്തിന് ഉപ്പ്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ഒരു കളറിന് വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ ഒരു കപ്പോളം, അതായത് ഒരു ഗ്ലാസ്സോളം വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. വെന്തുടഞ്ഞു പോകരുത്. ഈ വെള്ളം ഒന്ന് വറ്റി വരുന്ന ഒരു പരുവമാണ് അതിൻ്റെ കറക്റ്റ്. ഒരുപാട് വെള്ളം ഒഴിച്ച് കളയരുത്, കുഴഞ്ഞു പോകും. കുറച്ച് വെള്ളം ഒഴിച്ച് ആ വെള്ളം നന്നായിട്ട് തിളച്ച് വെന്ത് ഈ വെള്ളം വറ്റണം. അപ്പോൾ ഞാനൊരു കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ടുണ്ട്. വെള്ളം കുറച്ച് കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇനി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് ഒതുക്കി വെച്ചിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഈ വെള്ളം വറ്റി വരുമ്പോഴേക്കും നമ്മുടെ ഈ ചക്ക വെന്തിട്ടുണ്ടാവും. ഉടഞ്ഞു പോകാൻ പാടില്ല, അതൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്കിതൊന്ന് അടച്ച് വയ്ക്കാം. ഇതൊന്ന് വെന്ത് വരട്ടെ. പെട്ടെന്ന് തന്നെ വെന്ത് വരും കേട്ടോ. നമ്മൾ ഒരുപാട് അങ്ങ് തിക്കായിട്ടൊന്നും അല്ലല്ലോ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, അതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമുക്കൊരു അടപ്പ് വെച്ച് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് വെച്ചോളൂ, ഒരുപാട് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ട, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇടയ്ക്ക് നമ്മുടെ അടപ്പൊന്ന് മാറ്റിയിട്ട് ഒന്ന് തുറന്ന് നോക്കണം കേട്ടോ. അത് അടിയിലൊക്കെ പിടിക്കുന്നുണ്ടോ എന്നൊന്ന് നോക്കുക. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക, വീണ്ടും അടച്ച് വയ്ക്കുക. അപ്പോൾ ഞാൻ ഇടയ്ക്കൊന്ന് തുറന്നിട്ടുണ്ട്, ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. വെന്തിട്ടില്ല, വെന്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. അടച്ചു വെച്ചു. അത് വെന്ത് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ചെറിയുള്ളിയാണ് ഒരു 25-30ഓളം ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരുപാട് വലിയ ഉള്ളി അല്ല കേട്ടോ. വലുതാണെങ്കിൽ ഒരു 15 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ കുറേശ്ശെയായിട്ട് ഈ കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുകയാണ്. നിങ്ങൾക്ക് വെക്കണം എന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. അരഞ്ഞു പോരുത്, ഒന്ന് ചതഞ്ഞ് കിട്ടുക ചെയ്യാവൂ. അപ്പോൾ മിക്സിയുടെ ജാറിലാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഒന്ന് അരഞ്ഞു പോവും. അതുകൊണ്ടാണ് ഞാൻ ഈ രീതിയിൽ ചതച്ചെടുക്കുന്നത്. ട്രഡീഷണലായിട്ട് ചെയ്യുമ്പോൾ നമ്മൾ ആ രീതിയിൽ തന്നെ ചെയ്യണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ മിക്സി യൂസ് ചെയ്യാത്തത് കേട്ടോ. നിങ്ങൾക്ക് എളുപ്പത്തിന് വേണമെന്നുണ്ടെങ്കിൽ മിക്സി യൂസ് ചെയ്യാം, പക്ഷേ അരഞ്ഞു പോകാൻ പാടില്ല, ചതഞ്ഞ് കിട്ടുക ചെയ്യാവോ. അപ്പോൾ ഉള്ളിയെല്ലാം ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. ഒരു 25-30 എണ്ണത്തോളം എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് ഒരു 10-12 അല്ലിയോളം വെളുത്തുള്ളി കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നമ്മൾ ചതച്ച് മാറ്റി വെച്ചു. അപ്പോഴത്തേക്കും നമ്മുടെ ചക്ക വെന്തിട്ടുണ്ടാവും. ചക്കയൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. എന്താ വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി ചക്ക നല്ലപോലെ വെന്തിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ കണ്ടോ, ഉടഞ്ഞു പോയിട്ടില്ല, അതങ്ങനെ തന്നെ കിടപ്പുണ്ട്, എന്നാൽ നല്ലപോലെ വെന്തിട്ടുണ്ട്. കണ്ടോ, ഒരെണ്ണം ഇങ്ങനെ എടുത്ത് നോക്കുമ്പോൾ ഇങ്ങനെ, അതായത് നമ്മുടെ പൊട്ടറ്റോ ഒക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ഇങ്ങനെ ഇതാവില്ലേ, ഉടഞ്ഞു പോകുന്ന പോലെ വരില്ലേ, അതാണ് പരുവം. അപ്പോൾ ഞാൻ വേറൊരു പാൻ വെച്ചു. ഇതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴേക്കും കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടി തുടങ്ങുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയിൽ ചെയ്യുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഈ ഉള്ളിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുത്തിട്ട് ഉള്ളി ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. അപ്പോൾ ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. നമ്മൾ ചക്ക ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് ഉള്ളിക്ക് അതിനനുസരിച്ച് വേണം ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. ഇനി കുറച്ച് നല്ല രീതിയിൽ കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ഉള്ളി ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് എണ്ണ ചേർത്ത് കൊടുക്കണം കേട്ടോ, അപ്പോഴാണ് ശരിക്കും ഒരു ടേസ്റ്റ് കിട്ടുക. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ ഒന്ന് മൂത്തൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയം കൂടി എടുക്കും കേട്ടോ, കുറച്ച് നേരം കൂടി ആവണം. അപ്പോൾ എന്താ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കളറൊക്കെ നല്ല പോലെ ചേഞ്ചായി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവമാകുമ്പോഴേക്കും നമ്മൾ ഇതിനകത്തേക്ക് ഇനി ചേർത്ത് കൊടുക്കേണ്ടത് ചതച്ച മുളകാണ്. ഞാനിപ്പോൾ ഇത് വാങ്ങിച്ചതാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലിരിക്കുന്ന വറ്റൽമുളക് ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചെടുക്കാം. ഇതിനകത്തേക്ക് ഒരു 1.5 ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അതപ്പോൾ അത്യാവശ്യം എരിവുണ്ട് കേട്ടോ 1.5 ടീസ്പൂൺ ആഡ് ചെയ്യുമ്പോൾ. അപ്പം ഞാൻ ഇതിനകത്തേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഒരു സ്വല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഓപ്ഷണലാണ്, ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഈ വറ്റൽമുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ ആ ഒരു പച്ചച്ചുവയൊന്ന് മാറിയതിന് ശേഷം മാത്രം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചക്ക ചേർത്ത് കൊടുക്കാം. വറ്റൽമുളകിൻ്റെ ആ ഒരു പച്ചച്ചുവ മാറണം, എന്നിട്ടേ ചെയ്ത് കൊടുക്കാവൂ. ഈ ചക്ക ചേർത്ത് കൊടുക്കാവൂ. എന്നിട്ട് ഒരു 1/4 ഗ്ലാസ്സോളം വെള്ളം കൂടി ഒഴിച്ചതിന് ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവറായിട്ടിട്ട് മിക്സ് ചെയ്യരുത്, ചക്ക പൊടിഞ്ഞു പോരുത്.
മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതൊന്ന് ഒതുക്കി കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെക്കാം. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി വരണം. അപ്പോൾ ഈ മസാലയൊക്കെ നമ്മുടെ ചക്കയുടെ ഉള്ളിലേക്ക് നന്നായിട്ട് പിടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മൾ സ്വല്പം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെക്കുകയാണ്. നന്നായിട്ട് ലോ ഫ്ലെയിമിൽ വെക്കുക. ആ വെള്ളമൊക്കെ ഒന്ന് വറ്റി ചക്കയിലേക്ക് അതെല്ലാം ഒന്ന് പിടിച്ച് ശരിക്കും ആ ഒരു ചക്കയിലേക്ക് നമ്മുടെ വറ്റൽമുളകിൻ്റെയും ഉള്ളിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ആ ഒരു ടേസ്റ്റ് പിടിച്ച് വരണം. അതിന് വേണ്ടിയിട്ട് ഞാനിതൊന്ന് അടച്ച് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വരട്ടെ. നല്ല ടേസ്റ്റാണ് കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. സാധാരണ നമ്മൾ ചക്ക വെച്ചിട്ട് ഇടിച്ചക്ക വെച്ചിട്ട് ഈ രീതിയിലൊന്നും ട്രൈ ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഞാനൊരു സ്വല്പം നേരം കഴിഞ്ഞപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് നോക്കണം കേട്ടോ, അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. വെള്ളം വച്ചിട്ടുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ എന്താ ജസ്റ്റ് ഞാനൊന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു സ്വല്പം കൂടി വെള്ളത്തിൻ്റെ ഇതുണ്ട് കേട്ടോ. ഞാൻ ഒന്നുകൂടി ഒന്ന് ഒതുക്കി വെച്ചിട്ട് ഒന്ന് അടച്ച് വയ്ക്കുകയാണ്. വെള്ളം നന്നായിട്ട് ഡ്രൈ ആവണം, ഒട്ടും വെള്ളം ഉണ്ടാവരുത്. അപ്പോൾ കുറച്ചുകൂടി കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ഓപ്പൺ ചെയ്യാണ്. എന്നിട്ട് ഇനി നമുക്ക് നോക്കാം കേട്ടോ, വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ടോ, കംപ്ലീറ്റ് ആയിട്ട് വറ്റിയിട്ടുണ്ടോ നോക്കാം. ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. കണ്ടോ, വെള്ളമൊക്കെ നല്ല പോലെ വറ്റി വന്നിട്ടുണ്ട്, നല്ല ഡ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. നല്ല മണമാണ് കേട്ടോ ഇതൊന്ന് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ. കണ്ടോ, സൂപ്പർ ടേസ്റ്റുള്ള നമ്മുടെ ഇടിച്ചക്ക കൊണ്ടുള്ള റെസിപ്പി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, സൂപ്പർ ടേസ്റ്റാണ്. ഒരു കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, വറ്റൽമുളക് ആഡ് ചെയ്യുമ്പോൾ എരിവ് കൂടാൻ പാടില്ല. അതുപോലെ തന്നെ വറ്റൽമുളക് നമ്മുടെ ചേർത്തതിന് ശേഷം, അതായത് നമ്മുടെ ഉള്ളിയിലേക്കും വെളുത്തുള്ളിയിലേക്കും ചേർത്ത് കൊടുത്തതിന് ശേഷം ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ച് സമയം എടുത്ത് അതിൻ്റെ ആ ഒരു പച്ച ചുവ മാറണം. അതിനുശേഷം മാത്രമേ നമ്മൾ ചക്ക ആഡ് ചെയ്യാവൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് സ്റ്റേജ് ആയി കഴിയുമ്പോൾ ആ ഒരു വറ്റൽമുളകിൻ്റെ ആ ഒരു പച്ച ചുവ എടുത്ത് നിൽക്കും. അതുകൊണ്ട് സ്വല്പം നേരം അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്യുന്ന പോലെ ഒന്ന് ചെയ്തെടുത്ത് അതിൻ്റെ ആ ഒരു പച്ച മണം മാറിയതിന് ശേഷം മാത്രം ചക്ക ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം. വെള്ളം ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. എന്നിട്ട് അതൊന്ന് ഡ്രൈ ആക്കി എടുക്കണം. അപ്പോഴാണ് ആ വെള്ളം ഒഴിക്കുമ്പോൾ ആണ് ആ ചക്കയിലേക്ക് ഈ എരിവും ഉപ്പും അതുപോലെ തന്നെ ഉള്ളിയുടെയും ഒക്കെ സ്വാദ് ആ ചക്കയിലേക്ക് നന്നായിട്ട് ചേർന്ന് വരത്തുള്ളൂ. അപ്പോൾ അത് മറക്കണ്ട, നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഡ്രൈ ആക്കി എടുക്കണം. ഓവർ വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞു പോകും. കുറച്ച് വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് തന്നെ ചെയ്യുക. ഇടയ്ക്ക് ഒന്ന് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്യുക, അടിയിലൊന്നും പിടിക്കാതെ നോക്കണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ റെസിപ്പി ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടായിരുന്നു ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അതുപോലെ ചാനൽ പുതിയതായിട്ട് കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്യുമ്പോൾ അടുത്തൊരു ബെൽ ബട്ടൺ വരും. ബെൽ ബട്ടൺ പ്രസ് ചെയ്യാൻ 3 ഓപ്ഷൻസ് കാണിക്കും. ആദ്യം കാണുന്ന ഓൾ പ്രസ് ചെയ്യുക. എന്നാലേ ഞാൻ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ മറ്റൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. താങ്ക് യു ഫ്രണ്ട്സ്. താങ്ക് യു ഫോർ വാച്ചിങ്.